തിരുവനന്തപുരത്ത് ആശുപത്രിയുടെ പേരിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പോലീസ് അന്വേഷണം നിലച്ചുവെന്ന പരാതിയുമായി നിക്ഷേപകർ. ആശുപത്രിയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും പേരിൽ വിദേശ മലയാളികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയ ഡോക്ടർക്കെതിരെയുള്ള പോലീസ് അന്വേഷണം നിലച്ചതായാണ് നിക്ഷേപകരുടെ ആക്ഷേപം. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ കണ്ണാശുപത്രിയുടെ പുതിയ സ്ഥാപനങ്ങൾ ദുബായിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും തുടങ്ങുമെന്ന് പ്രലോഭിപ്പിച്ച് ഓഹരി പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് പരലിൽ നിന്നായി കോടികൾ വാങ്ങിയെന്നാണ് ആക്ഷേപം. ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടർക്കെതിരെയാണ് കേസ്. ഓഹരി പങ്കാളിത്തം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പരലിൽ നിന്നായി വാങ്ങിയ കോടികൾ തിരികെ നൽകിയില്ലെന്നാണ് പണം നഷ്ടമായവരുടെ പരാതി. ഇൻവെസ്റ്റ് ചെയ്ത തുകയുടെ 100% അത് കഴിഞ്ഞ് ഡിവിഡൻസ് എല്ലാ ആനുവലി ഡിവിഡൻസ് 3 വർഷത്തെ ലോക്ക് ഇൻ പീരീഡിന് ശേഷം തിരിച്ചു തരാമെന്നുള്ളതായിരുന്നു കണ്ടീഷൻ. സോ 2018 നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം ഇതുവരെ അതുവരെ അപ്ഡേറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു, ഇൻഡിവിഡൻറ്റും കിട്ടിയിട്ടില്ല. സോ പുള്ളിയെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുമില്ല, നമുക്ക് ആ എമൗണ്ട് തിരിച്ചു കിട്ടുകയില്ല, ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി കണ്ടോമെന്റ് പോലീസ് സ്റ്റേഷനെ കൈമാറിയെങ്കിലും അന്വേഷണം ഇടയുകയാണെന്നാണ് ആക്ഷേപം. സമൂഹത്തിലെ പ്രമുഖരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധമാണ് അന്വേഷണത്തിന് തടസ്സമായി നിൽക്കുന്നതെന്ന് സംശയമുണ്ടെന്നും നിക്ഷേപകർ ചൂണ്ടിക്കാട്ടി. 2016 ദുബായിൽ നിക്ഷേപ സംഗമം വിളിച്ചു ചേർത്താണ് നിരവധി മലയാളികളിൽ നിന്ന് 10 മുതൽ 30 ലക്ഷം വരെ നിക്ഷേപമായി സ്വീകരിച്ചത്. 3 വർഷത്തിന് ശേഷം 150% ലാഭവിഹിതം ഉൾപ്പെടെ പണം തിരികെ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പണം വാങ്ങിയ ശേഷം ആശുപത്രി അധികൃതർ ബന്ധപ്പെടാൻ തയ്യാറായില്ലെന്നാണ് ആക്ഷേപം. News 18 തിരുവനന്തപുരം.